ഹലോ എവരി വൺ, വെൽക്കം ടു ജെറ്റോക്സ്. ക്ലൗൺഫിഷ്, ക്ലൗൺഫിഷിനെ കുറിച്ചിട്ട് അറിയാത്തതായിട്ട് അധികം ആൾക്കാരുണ്ടാവില്ല. നമ്മൾ മറൈൻ അക്വേറിയം ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനെയുള്ള പല സിനിമകളിലും പിന്നെ അതുകൂടാതെ കാർട്ടൂണുകളിലൊക്കെ കാണുന്ന ഒരു ഫിഷാണ് ക്ലൗൺ ഫിഷ്. വളരെ ഭംഗിയുള്ള ഒരു ലൈൻസ് ഒക്കെ ഉള്ള ഒരു അടിപൊളി ഫിഷാണ് ക്ലൗൺ ഫിഷ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ക്ലൗൺ ഫിഷിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ എന്താ പറയുക, എങ്ങനെയാണ് അതിന്റെ ലൈഫ്, കാര്യങ്ങള്, പിന്നെ മെയില് ഫീമെയില് എങ്ങനെ തിരിച്ചറിയാം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ഞങ്ങൾ ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം കൂടുതലായിട്ട് ക്ലൗൺ ഫിഷിനെ അറിയാൻ ഇൻട്രസ്റ്റഡ് ഉള്ള ആൾക്കാർക്ക് ഈ വീഡിയോ കാണാം. നമ്മളൊരു മറൈന അക്വേറിയം ഉണ്ടാക്കുന്ന പോലാണെങ്കിൽ ഫസ്റ്റ് മനസ്സിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു ഫിഷ് എന്ന് പറയുന്നത് ക്ലൗൺ ഫിഷ് ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഫിഷ്, കുറെ ലൈൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. നല്ല നമുക്കൊരു ചെറിയ അക്വേറിയം തൊട്ട് ഒരു വലിയ അക്വേറിയം വരെ ഏത് തരത്തിലുള്ള അക്വേറിയത്തിലും നമുക്ക് ക്ലൗൺ ഫിഷ് ഇടാൻ പറ്റും. ഈ ഫിഷ് കുറച്ചുകൂടെ ഹാർഡാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിന് എന്താ പറയാ, ഒരു 10 വർഷം അതിന് ലൈഫും ഉണ്ട്. ഇപ്പം വാട്ടർ പാരാമീറ്റേഴ്സ് ഒക്കെ ഒന്ന് ഇച്ചിരി അങ്ങോട്ട് കുറഞ്ഞു പോയാലും വലിയ കുഴപ്പമില്ല, ഇമ്മ്യൂൺ ആണ് എല്ലാത്തിനും. അതെ അതെ. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ മെയിലും ഫീമെയിലും നമ്മളിപ്പോൾ നോക്കുന്നതാണ്. ഫിഷിനെ വാങ്ങുകയാണെങ്കിൽ ഒന്ന് ഇപ്പം നമ്മൾ മെയിലും ഫീമെയിലും നോക്കി വാങ്ങേണ്ട ആവശ്യമില്ല ശരിക്കും ഫിഷിന്. ഓക്കെ. ഇപ്പം നമ്മളൊരു ഫിഷിനെ വാങ്ങുകയാണെങ്കിൽ ഒരു ചെറിയ ഫിഷ് ഒരു വലിയ ഫിഷ് വാങ്ങിയാൽ മതി, ഓട്ടോമാറ്റിക്കലി വലിയ ഫിഷ് ഫീമെയിലും ചെറിയ ഫിഷ് മെയിലും ആയിട്ട് ആക്ട്. അതാണ് അതിന്റെ ഒരു കൗതുകമായിട്ടുള്ള ഒരു സംഭവം. ഈ ക്ലൗൺ ഫിഷ് തന്നെ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ എല്ലാ ക്ലൗൺ ഫിഷും മെയിലായിരിക്കും. ഓക്കെ. അപ്പം അതിൻ്റെ അകത്ത് ഏതാണോ ഏറ്റവും വലുത് അത് ഫീമെയിലാവും. അപ്പൊ ഇൻ കേസ് ആ ഫീമെയിൽ ആ ഗ്രൂപ്പിൽ നിന്ന് പോവുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ മെയിൽ ഏതാണോ അത് ഫീമെയിലാവും. ഇൻട്രസ്റ്റിംഗ് ഫാക്ട് ആണ്. അത് അടിപൊളിയാണ്. ക്ലൗൺ ഫിഷ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഓക്കെ. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇതിൻ്റെ അകത്ത് ഈ പലതരം ലുക്സിലും പിന്നെ പലതരം കളേഴ്സിലും അവൈലബിൾ. ഇതിപ്പോൾ നമ്മൾ എല്ലാവരും സിനിമയിൽ കണ്ടത് ആ ഓറഞ്ചും വൈറ്റും അല്ലെങ്കിൽ ഓറഞ്ചും ബ്ലാക്കും ഷെയ്ഡ് മാത്രമേ, പക്ഷെ അങ്ങനെയല്ല, വൈറ്റും ബ്ലാക്കും ഒരുപാട് ഷെയ്ഡ്സിൽ ഈ ക്ലൗൺ ഫിഷ് അവൈലബിൾ ആണ്. ഇപ്പം ക്ലൗൺ ഫിഷിൻ്റെ വെറൈറ്റി നോക്കുകയാണെങ്കിൽ ടൊമാറ്റോ ക്ലൗൺ ഫിഷ് ഉണ്ട്, പിങ്ക് സൺ ക്ലൗൺ ഫിഷ് ഉണ്ട്, പിയാസോ ക്ലൗൺ ഫിഷ് ഉണ്ട്, മാൽദീവ് അനിമോഫ് ക്ലൗൺ ഫിഷ് ഉണ്ട്, അലാഡീസ് ക്ലൗൺ ഫിഷ് ഉണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ തീരുമില്ല, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഓഫ് ക്ലൗൺ ഫിഷ് അവൈലബിൾ ആണ്. ഓക്കെ. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ക്ലൗൺ ഫിഷിന് തന്നെ നമുക്ക് അതിന് അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥ ഉണ്ട്. അതായത് അത് നിൽക്കുന്ന ഒരു സ്ഥലം, അത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അതെങ്ങനെയായിരുന്നു തോന്നുന്നു? ഇപ്പം ക്ലൗൺ ഫിഷ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്ലൗൺ ഫിഷിനെ കുറിച്ച് മാത്രം പറയാൻ പറ്റില്ല, അതിൻ്റെ കൂടെ തന്നെ വരുന്നൊരു ക്രീച്ചറിനോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മറൈൻ പ്ലാന്റിനോ എങ്ങനെ വേണം നമുക്ക് പറയാം, ഒരു അനിമോണി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ. അതിനെ കുറിച്ച് കൂടെ പറയാതെ ക്ലൗൺ ഫിഷ് ഒരിക്കലും നമുക്ക് പോകത്തേയില്ല. കാരണം ക്ലൗൺ ഫിഷിന് ഇപ്പം നമ്മൾ അക്കോറത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ അനിമോണിനെ വളർത്താൻ പറ്റിയെന്നില്ല. പക്ഷേ ഒരു കടലിലെ ആവാസ വ്യവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരു ക്ലൗൺ ഫിഷ് നിൽക്കുന്ന കാലത്ത് ഒരു അനിമോണി കൺഫേം ആയിട്ടുണ്ടായിരിക്കും. ഓക്കെ. കാരണം ഇപ്പം എന്താ പറയുക, അനിമോണിക്കും ക്ലൗൺ ഫിഷിന് ആവശ്യമാണ്, ക്ലൗൺ ഫിഷിനും അനിമോണിയും ആവശ്യമാണ്. ഇപ്പം അനിമോണി നോക്കുകയാണെങ്കിൽ അനിമോണിയുടെ ടെൻഡിക്കൽസ് ഒരുപാട് പോയ്സൺസ് ഉണ്ട്. ഈ ബാക്കിയുള്ള ഫിഷൊക്കെ ഈ ടെൻഡിക്കൽസിൽ തട്ടുമ്പം ഫിഷ് ഡെഡായി പോകും. പക്ഷേ നമ്മുടെ ഈ ക്ലൗൺ ഫിഷ് എങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ ക്ലൗൺ ഫിഷ് ഇതിന് ഇമ്മ്യൂൺ ആണ്, ഈ ടെൻഡിക്കൽസ് തന്നെ പോയ്സണിന് ഇമ്മ്യൂൺ ആണ്. അപ്പോൾ ഈ ക്ലൗൺ ഫിഷിന് സുഖമായിട്ട് പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഈ അനിമോണിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചേക്കാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയി നടക്കുന്നൊക്കെ നല്ല രസമാണ്. പക്ഷേ നമ്മൾ നോക്കുന്ന സമയത്ത് ശരിക്കും ക്ലൗൺ ഫിഷിന് സേഫ് ആണ്. ബാക്കി ഏതായ ഫിഷ് വരുമ്പോൾ ക്ലൗൺ ഫിഷിന് അറ്റാക്ക് വരുമ്പോൾ ക്ലൗൺ ഫിഷിന് സേഫ് ആണ്. അനിമോണിക്ക് എങ്ങനെയാ ഗുണം എന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ അനിമോണിൻ്റെ അകത്തുള്ള ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇത് തിന്നു. അപ്പൊ രണ്ടാളൊരു എന്താ പറയാ, സഹോപകാരിത എന്നൊക്കെ പറയാം, ജീവിച്ചു പോകുന്നത്. അപ്പൊ നമ്മളൊരു മറൈൻ ടാങ്ക് ഫിക്സ് ഫിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് പറ്റുകയാണെങ്കിൽ ഈ അനിമോണിനെ കൂടെ വെക്കുകയാണെങ്കിൽ ക്ലൗൺ ഫിഷിന് കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം അവർക്ക് കുറച്ചും കൂടി സ്ട്രെസ് റിലീഫ് ആയിരിക്കും, കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇപ്പം നമ്മൾ ക്ലൗൺ ഫിഷിനെ വളർത്തുകയാണെങ്കിൽ ഇതിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു അക്വേറിയത്തിൽ വളർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ പെല്ലറ്റ് പിന്നെ ലൈവ് ഫുഡുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ക്ലൗൺ ഫിഷ് കഴിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അതിൻ്റെ വെള്ളത്തിൻ്റെ ഉപ്പിൻ്റെ അംശം, സാലിനിറ്റി, ഫോസ്ഫേറ്റ്, നൈട്രേറ്റ് ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അതെ, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കൂടുതലായിട്ട് ഇത് ഒരുവിധം പ്രിവെൻറ്റ് ചെയ്യെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും ഒരു വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അത് അതിനെ മീനിനെ ബാധിക്കുക തന്നെ ചെയ്യും. പിന്നെ പലരും വിചാരിച്ചിരിക്കുന്നത് ഇതിപ്പോൾ നമ്മൾ കടലിന് മാത്രം ബ്രീഡ് ആവുന്നു, അങ്ങനെയൊന്നുമല്ല. പക്ഷെ നമ്മൾ ഒരു ചെറിയ ടാങ്കിൽ, ഒരു നാനോ ടാങ്കിൽ ഇട്ടവരെ നമുക്ക് ഇതിനെ ബ്രീഡ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഓക്കെ. ഇപ്പം ക്ലൗൺ ഫിഷിൻ്റെ കാര്യം ഇത്രയൊക്കെയാണ്. ക്ലൗൺ ഫിഷിൻ്റെ കാര്യം പിന്നെ അത് മാത്രമല്ല, ഒരു ജനറലായിട്ട് പുതിയതായിട്ട് വരുന്ന ഒരാൾക്കൊരു മറൈൻ അക്വേറിയം തുടങ്ങണമെങ്കിൽ ഇപ്പം ഈ ഒരു ക്ലൗൺ ഫിഷ് ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിനെ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നല്ലോണം ജമ്പ് ചെയ്യും.
ജമ്പ് ചെയ്യുമ്പോൾ തന്നെ പലരും ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ചിലർക്ക് ചാടിപ്പോയിട്ടില്ല, പക്ഷെ നോർമലി ചാടി പോകേണ്ടതാണ്. അതെ, അപ്പൊ നിങ്ങൾ എപ്പോഴും വളർത്തുമ്പോൾ ഒരു മേലൊരു ടോപ്പ് കൂടെ ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു ക്ലൗൺ ഫിഷിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇറ്റ്സ് മീ ജിഷ്ണു, ഇറ്റ്സ് മീ ജിഷ്ണു സൈനിങ്.